ഇന്നത്തെ സ്പെഷ്യൽ ഒരു ചിക്കൻ റോസ്റ്റ് ആണ്. വെൽക്കം ടു ചിലിമഞ്ചാരോ. ഇതിനായിട്ട് 1.5 കിലോ ചിക്കൻ ചെറിയ പീസസാക്കി കട്ട് ചെയ്ത് മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് നന്നായി കഴുകി വെള്ളം വെച്ചെടുത്തു. ഇനി ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കാം. ഞാനിവിടെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളി കുറച്ച് കൂടുതൽ എടുത്തിട്ടാണ് കേട്ടോ അരച്ചെടുത്തിരിക്കുന്നത്. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡർ ചേർത്തിരിക്കുന്നത്, കുറച്ച് കുരുമുളക് പൊടി, കറിവേപ്പില, ഉപ്പ്, ഗരം മസാല, പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് ഈ മസാല മുഴുവനും ചിക്കനിൽ നന്നായിട്ട് തിരുമ്മി പിടിപ്പിക്കാം. എന്നിട്ട് 1 മണിക്കൂർ നേരത്തേക്കെങ്കിലും ഇത് നമുക്ക് അടച്ചു വയ്ക്കാം. ഒരു പാനിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ പെരിഞ്ചീരകം ചേർത്ത് പൊട്ടിക്കാം. പിന്നെ വേണ്ടത് വെളുത്തുള്ളി. ഇനി അതിൻ്റെ പച്ചമുളകൊക്കെ ഒന്ന് മാറി വരണം. എരിവിനനുസരിച്ച് പച്ചമുളക് ചേർക്കുക. വെളുത്തുള്ളിയൊക്കെ നന്നായി മൂത്ത് വരുമ്പോൾ അതിലേക്ക് സവാള ചേർക്കാം. നമ്മൾ എടുത്തിരിക്കുന്ന ഇറച്ചിക്ക് അനുപാതികമായിട്ട് വേണം കേട്ടോ സവാള എടുക്കാൻ. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇത് സവാളയൊക്കെ നന്നായി മൂത്ത് അതിൻ്റെ പച്ചമുളകൊക്കെ ഒന്ന് മാറിക്കോട്ടെ. സവാളയുടെയൊക്കെ പച്ചമണം നന്നായി മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുക. ഞാൻ മുളക് പൊടിയുടെ ആ പച്ചമണമൊക്കെ ഒന്ന് നന്നായി മാറിക്കഴിയുമ്പോൾ ഇതിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനും ചേർക്കാം. ചിക്കൻ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അടച്ചു വെച്ച് വരുമ്പോൾ ഇതിൽ നിന്ന് നന്നായിട്ട് വെള്ളം ഇറങ്ങി വരും. ഇതൊന്ന് തുറന്നു നോക്കാം. ചിക്കനിൽ നിന്ന് നന്നായി വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് തക്കാളി അരിഞ്ഞത് ചേർക്കാം. നന്നായി മിക്സ് ചെയ്തിട്ട് ഇത് അടച്ചു വെച്ച് ഈ തക്കാളി നമ്മുടെ ചിക്കനിൽ നന്നായിട്ട് വെന്തുടഞ്ഞ് വരണം. തക്കാളിയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഈ ഗ്രേവിയോട് കൂടി താല്പര്യമുള്ള ആൾക്കാർക്ക് ഇങ്ങനെ തന്നെ യൂസ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഇത് വറ്റിച്ചെടുത്തിട്ട് റോസ്റ്റാക്കി എടുക്കാം. ഞാനിപ്പോൾ ഇത് റോസ്റ്റാക്കി എടുക്കാനാണ് പോണത്. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ചിക്കനൊക്കെ ഇപ്പോൾ നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. ഇനിയിതിപ്പോൾ തുറന്ന് വെച്ചിട്ട് ചാറൊന്ന് വറ്റിച്ചെടുക്കേ വേണ്ടൂ. നമ്മുടെ ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചൂടോടുകൂടി തന്നെ ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. വളരെ സിമ്പിളായിട്ടുള്ളൊരു ചിക്കൻ റോസ്റ്റ് അത്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടിയ ബെല്ലൈക്കൺ ഒന്ന് ഓർക്കുക. താങ്ക് യു.